ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ കരുവാരംകുണ്ട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ കേരളംകുണ്ട് എന്ന് പറഞ്ഞ വാട്ടർഫാൾ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇന്നത്തെ വീഡിയോ കേരളംകുണ്ടിൻ്റെ വിശേഷങ്ങളാണ്. ഏവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. 4-5 മാസമായിട്ട് ഡ്രാഫ്റ്റിലിരിക്കാൻ തുടങ്ങിയ വീഡിയോ ആണിത്. 36 വർഷങ്ങൾക്ക് ശേഷം അർജന്റീന കപ്പെടുത്തു. ഇനിയും ഇത് ഡ്രാഫ്റ്റിലിരിക്കുന്നത് ശരിയല്ല എന്നുള്ളതുകൊണ്ട് ഇപ്പോൾ ഇത് പോസ്റ്റ് ചെയ്യുന്നു. ഗേറ്റ് വരെ വാഹനം കൊണ്ടുപോകാമെങ്കിലും ഞങ്ങൾ നടന്നാണ് പോയത്. അതിൻ്റേതായ ഒരു ക്ഷീണം ഈ നടത്തത്തിൽ നിങ്ങൾക്ക് കാണാം. ഏകദേശം 15 മിനിറ്റോളം അവിടെ നിന്ന് നടക്കണം എന്നാണ് പറഞ്ഞത്. നമുക്ക് വേണമെങ്കിൽ വാഹനം കൊണ്ട് വരികയൊക്കെ ചെയ്യാം. പക്ഷേ റോഡ് കുറച്ച് റിസ്ക്കാണ്. അതുകൊണ്ടാണ് നമ്മൾ വാഹനം അവിടെ നിർത്തിയും നടന്നത്. ഏകദേശം കിളി പോയ അവസ്ഥയാണ് ഇപ്പോൾ തന്നെ ഉള്ളത്. ഇനിയും കുറച്ചധികം സമയം നടക്കണം എന്നാണ് നമുക്ക് കരുതുന്നത്. വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ട് ദൂരെ നിന്ന് നല്ല രീതിയിൽ കേൾക്കുന്നുണ്ട്. രണ്ട് സൈഡും നല്ല വിശാലമായിട്ടുള്ള കാട് പോലത്തെ അവസ്ഥയാണ്. അപ്പോൾ നമുക്ക് നടക്കാം. ഈ ഒരു ആൽമരം കണ്ടിട്ട് ആൽമരം എന്ന് തോന്നുന്നു, അല്ലെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഒരു പാറയുടെ പുറത്താണ് ഇത് ഉണ്ടായിട്ടുള്ളത്. ഇത് രസമാണെന്ന് നോക്കിയത് തോന്നുന്നു. ഇതാണ് ഇവിടുത്തെ ഗേറ്റ്. ഇതുവരെ നമുക്ക് വാഹനം കൊണ്ടുവരാം. ടിക്കറ്റ് കൗണ്ടറും ഇവിടെ തന്നെയാണ്. 20 രൂപയാണ് ടിക്കറ്റിന്. വെള്ളച്ചാട്ടത്തിൻ്റെ താഴ്ഭാഗത്തേക്ക് ഇറങ്ങുന്ന വഴിയാണ്. ഞങ്ങൾ പോയ സമയത്ത് നല്ല മഴയും ഉരുൾപൊട്ടൽ ഭീഷണിയെല്ലാം നേരിടുന്നൊരു സമയമായിരുന്നു.
അതുകൊണ്ട് താഴേക്ക് ഇറങ്ങരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ അടുത്ത് എൻ്റെ കുറേ സുഹൃത്തുക്കൾ ഈ ഒരു വെള്ളച്ചാട്ടം കാണാൻ പോയിട്ടുണ്ടായിരുന്നു. അവർ ഷെയർ ചെയ്തൊരു വീഡിയോ, ഈ ഒരു ഭാഗത്ത് അവരെല്ലാം ഇറങ്ങി കുളിക്കുന്ന ഒരു വീഡിയോ ആണ്. അത് കണ്ടപ്പോഴാണ് എനിക്ക് കൂടുതൽ സങ്കടമായത്. ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കേരളാമുണ്ട് വാട്ടർഫാൾസിൻ്റെ കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് രേഖപ്പെടുത്തണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. അപ്പോൾ നല്ലൊരു വീഡിയോയുമായിട്ട് എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്താം.